Hi friends, ellavarkku online class like swagatham. Innu nammal discuss cheyyunnathu second time exam ile adisthana shastrathinte previous question paper aanu. Appol questionum answerum idil ulpeduthittunde. Ellavarum video avasanam vare kaanuka. Appol aage 10 pravartanamaanu adisthana shastrathil undavuka. Adil nammal edengilum 8 ennathine uttaram ezhuka. Appol namukku easy aayi thonna 8 ennam therneduka ennittu adine seriyaya uttaram ezhuka. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്രവർത്തനം നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1, താഴെ കൊടുത്തിരിക്കുന്ന ആശയ ഭൂപടം പൂർത്തിയാക്കുക. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഫലത്തെ കുറിച്ചുള്ള ഒരു ഭൂപടമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ഫലം നാലായി തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? ലഘുഫലം, കപടഫലം, സംയുക്ത ഫലം, പുഞ്ചഫലം. അങ്ങനെ നാലായി തരംതിരിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഫലം, കപടഫലം എന്നിങ്ങനെ ഇവിടെ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൂരിപ്പിക്കേണ്ടത് എയും ബിയും എന്താണെന്ന് നോക്കാം. അപ്പോൾ ലഘുഫലം, ലഘുഫലത്തിന് ഉദാഹരണം ഏതൊക്കെയാണ്? നമുക്ക് മാങ്ങ പിന്നെ മുന്തിരി എങ്ങനെ എഴുതാം? എങ്ങനെ എഴുതാം? മാങ്ങ മുന്തിരി എന്നൊക്കെ എഴുതാം. അപ്പോൾ മാങ്ങ മുന്തിരി, എ മാങ്ങ, ബി മുന്തിരി, പിന്നെ തക്കാളി എന്നിവയൊക്കെ നമുക്ക് എഴുതാം. കപടഫലത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് ആപ്പിൾ എഴുതാം, ജി നമുക്ക് ആപ്പിൾ എഴുതാം, പിന്നെ കശുവണ്ടി, ഇത് രണ്ട് നമുക്ക് എഴുതാം. അപ്പോൾ കപടഫലത്തിന് ഉദാഹരണമാണ് ആപ്പിൾ, കശുവണ്ടി. ഇനി അടുത്തത് ഡി ആണ്. ഡിക്ക് ഒരു എക്സാമ്പിൾ അവിടെ തന്നിട്ടുണ്ട്, സ്ട്രോബെറി. അപ്പോൾ സ്ട്രോബെറി ഏത് വിഭാഗത്തിൽ പെടുന്നതാണ്? സ്ട്രോബെറി പുഞ്ചഫലത്തിൽ പെടുന്നതാണ്. അപ്പോൾ നമുക്ക് ഡി എന്തെഴുതാം? പുഞ്ചഫലം, പുഞ്ചഫലം. ഓക്കെ, സ്ട്രോബെറി പുഞ്ചഫലത്തിൽ ഉൾപ്പെടുന്നതാണ്. ഓക്കെ, അതേപോലെ സീതപ്പഴം, സ്ട്രോബെറി സീതപ്പഴം. ഓക്കെ, സ്ട്രോബെറി സീതപ്പഴം, ബ്ലാക്ക്ബെറി ഏതെങ്കിലും എഴുതാം. അപ്പോൾ പുഞ്ചഫലത്തിന് ഉദാഹരണം ഏതൊക്കെയാണ്? സ്ട്രോബെറി സീതപ്പഴം, ബ്ലാക്ക്ബെറി. ഓക്കെ, ഇനി ചക്ക, ചക്ക ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണ്? സംയുക്ത ഫലം, ചക്ക സംയുക്ത ഫലമാണ്. അപ്പോൾ എല്ലാ ഫലത്തിൻ്റെയും ഉദാഹരണങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ ചക്ക സംയുക്ത ഫലമാണ്. അതേപോലെ തന്നെ വേറെ ഏതെങ്കിലും ഒരു സംയുക്ത ഫലം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്ത് എഴുതാം? കൈതച്ചക്ക എഴുതാം. ഓക്കെ, കൈതച്ചക്ക എഴുതാം, കൈതച്ചക്ക അല്ലെങ്കിൽ മൾബറി. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ ഉദാഹരണവും എഴുതി. ലഘുഫലത്തിൻ്റെ ഉദാഹരണങ്ങളാണ് മാങ്ങ, മുന്തിരി, തക്കാളി. പുഞ്ചഫലത്തിന് ഉദാഹരണമാണ് സ്ട്രോബെറി, സീതപ്പഴം. സംയുക്ത ഫലത്തിന് ഉദാഹരണമാണ് കൈതച്ചക്ക, ചക്ക. കപടഫലത്തിന് ഉദാഹരണമാണ് ആപ്പിൾ, കശുവണ്ടി. അപ്പോൾ ഇത് നിർബന്ധമായും എല്ലാ ഫലത്തിൻ്റെയും ഒരു ഉദാഹരണങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. ഇനി അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം, സംയുക്ത ഫലവും പുഞ്ചഫലവും തമ്മിലുള്ള വ്യത്യാസം. സംയുക്ത ഫലവും പുഞ്ചഫലവും തമ്മിലുള്ള വ്യത്യാസം എഴുതാനാണ്. പുഞ്ചഫലം ഒരു പൂവിൽ നിന്നാണ് ഉണ്ടാകുന്നത്. പുഞ്ചഫലം ഒരു പൂവിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എന്നാൽ സംയുക്ത ഫലം ഒരു പൂങ്കുലിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ഒരു വ്യത്യാസം എന്താണ്? പുഞ്ചഫലം ഒരു പൂവിൽ നിന്നാണ് ഉണ്ടാകുന്നത്. സംയുക്ത ഫലം എങ്ങനെയാണ്? ഒരു പൂങ്കുലിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം, പ്രവർത്തനം 2. പ്രവർത്തനം 2 എന്താണ്? താഴെ പറയുന്ന ചലന സന്ദർഭങ്ങളെ കൂട്ടങ്ങളായിരിക്കുന്നത് ശ്രദ്ധിക്കും. അപ്പോൾ കുറച്ച് ചലനങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ കൂട്ടം നമുക്ക് നോക്കാം. പമ്പരം കറങ്ങുന്നു, കോമ്പസ് ഉപയോഗിച്ച് വൃത്തം വരയ്ക്കുന്നു. രണ്ടാമത്തെ കൂട്ടത്തിൽ ഭൂമിയുടെ ഭ്രമണം, ചക്കിന് ചുറ്റും കാളയുടെ ചലനം. ഇനി മൂന്നാമത്തേത് ലിഫ്റ്റ് ഉയരുന്നു, വെടിയുണ്ടയുടെ ചലനം. കൂട്ടം 3. അപ്പോൾ ഇവിടെ ചോദ്യം എന്താണ്? എ, ഇവയിൽ ശരിയായ ജോഡി ഉൾപ്പെട്ട കൂട്ടം കണ്ടെത്തുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും പമ്പരം കറങ്ങുന്നു, കോമ്പസ് ഉപയോഗിച്ച് ഒരു വൃത്തം വരയ്ക്കുന്നു, അത് രണ്ടും രണ്ട് ചലനങ്ങളാണ്. ഭൂമിയുടെ ഭ്രമണം, ചക്കിന് ചുറ്റും കാളയുടെ ചലനം. അപ്പോൾ ഒന്ന് എന്താണ്? ഒന്ന് ഭ്രമണ ചലനവും ഒന്ന് വർത്തുള ചലനവുമാണ്. ഇനി ഇവിടെ നോക്കൂ, ലിഫ്റ്റ് ഉയരുന്നു, വെടിയുണ്ടയുടെ ചലനം. അപ്പോൾ അത് ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ശരിയായ ജോഡി ഏതാണ്? മൂന്നാമത്തെ ജോഡിയാണ് ശരിയായത്. അപ്പോൾ മൂന്നാമത്തെ ജോഡിയാണ് ശരിയായത്. ഇപ്പോൾ നമുക്ക് ഇതാണ് ശരിയായ ഉത്തരം, കൂട്ടം 3. ഓക്കെ, ഇനി മറ്റു രണ്ട് കൂട്ടങ്ങളുടെയും ശരിയായി ക്രമപ്പെടുത്തി പേര് നൽകുക. ഓരോ കൂട്ടത്തിൻ്റെയും പൊതു സവിശേഷത എഴുതുക. അപ്പോൾ നമുക്ക് ഭ്രമണ ചലനം, നമുക്ക് ആദ്യത്തേത് എഴുതാം. ഭ്രമണ ചലനം, ഭ്രമണ ചലനത്തിന് ഉദാഹരണം ഏതൊക്കെയാണ്?
പമ്പരം കറങ്ങുന്നു, പിന്നെന്താണ് ഭൂമിയുടെ ഭ്രമണം, അത് എന്തിൽ പെടുന്നതാണ്, ഭ്രമണ ചലനത്തിൽ പെടുന്നു. പിന്നെ രണ്ടാമത്തേത് കോമ്പസ് ഉപയോഗിച്ച് വൃത്തം വരയ്ക്കുന്നു, ചക്കിന് ചുറ്റും കാളയുടെ ചലനം. ഇതെന്ത് ചലനത്തിന് ഉദാഹരണമാണ്, വർത്തുള ചലനം. ഓക്കെ, വർത്തുള ചലനം. അപ്പൊ നമുക്ക് അത് എഴുതാം, അതിൻ്റെ ഓരോ സവിശേഷതയും എഴുതാനാണ്. പ്രവർത്തനം മൂന്ന് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയെ അനുയോജ്യമായ രീതിയിൽ ജോഡികളാക്കുക. ലോഡ്സ്റ്റോൺ, നിയോഡീമിയം, കൃത്രിമ കാന്തം, പ്രകൃതിയിലെ കാന്തം. അപ്പോൾ നമുക്കറിയാം ലോഡ്സ്റ്റോൺ എന്ന് പറയുന്നത് എന്താണ്, പ്രകൃതിയിലെ കാന്തമാണ്. അപ്പോൾ ലോഡ്സ്റ്റോണും പ്രകൃതിയിലെ കാന്തം ഇത് രണ്ടുമാണ് യോജിച്ചത്. ലോഡ്സ്റ്റോൺ എന്താണ്, പ്രകൃതിയിലെ കാന്തമാണ്. അതേപോലെ തന്നെ നിയോഡിമിയം കൃത്രിമ കാന്തമാണ്. അപ്പോൾ അത് നമ്മൾ അനുയോജ്യമായ രീതിയിൽ ജോഡികളാക്കി. ഇനി രണ്ടാമത്തെ ചോദ്യം, കാന്തങ്ങളുടെ ഒരു സവിശേഷത എഴുതുക. അപ്പോൾ കാന്തങ്ങളുടെ പല സവിശേഷതകളും നമുക്ക് അറിയാം. എന്താണ്, ഇരുമ്പ് പോലെയുള്ള കാന്തിക വസ്തുക്കളെ ആകർഷിക്കും. അത് കാന്തത്തിൻ്റെ ഒരു സവിശേഷതയാണ്, ഇരുമ്പ് പോലെയുള്ള കാന്തിക വസ്തുക്കളെ ആകർഷിക്കും. അപ്പോൾ നമുക്ക് ബി ആയിട്ട് എന്തെഴുതാം, കാന്തകത്തിൻ്റെ സവിശേഷതയായിട്ട് അത് എഴുതാം, ഇരുമ്പ് പോലെയുള്ള കാന്തിക വസ്തുക്കളെ ആകർഷിക്കുന്നു. ഇനി മൂന്നാമത്തെ ചോദ്യം, കാന്തം, ഇരുമ്പ് കഷ്ണം, തെർമോക്കോൾ, കാർഡ്ബോർഡ്, നൂൽ എന്നിവ ഉൾപ്പെടുത്തി ഒരു കളിപ്പാട്ടം രൂപകൽപ്പന ചെയ്യുക, അതിൻ്റെ പ്രവർത്തന രീതിയും വിശദീകരിക്കുക. ഇത് ടെക്സ്റ്റ് ബുക്കിൽ ആ പാഠഭാഗത്തിലെ ലാസ്റ്റ് ഉണ്ട്, അപ്പോൾ അത് നിങ്ങൾ നോക്കി പഠിക്കുക. ഇനി അടുത്ത ആക്ടിവിറ്റി നോക്കിയാൽ, പ്രവർത്തനം നാല്, പൽചക്രങ്ങളുടെ സംവിധാനം ശ്രദ്ധിക്കുക. അപ്പം അതെന്താണ്, പൽചക്രങ്ങളാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചു, ഈ സംവിധാനവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായവ കണ്ടെത്തി എഴുതുക. ആദ്യത്തെ പ്രസ്താവന, ഒന്നാമത്തെ പൽചക്രത്തിൻ്റെ എതിർദിശയിലാണ് പൽചക്രം കറങ്ങുന്നത്. അത് ശരിയാണോ തെറ്റാണോ? അപ്പോൾ അത് ശരിയാണ്, ഒന്നാമത്തെ പൽചക്രത്തിൻ്റെ എതിർദിശയിലാണ് രണ്ടാമത്തെ പൽചക്രം കറങ്ങുന്നത്. ഇനി രണ്ടാമത്തേത്, ഒന്നാമത്തെ പൽചക്രത്തിൻ്റെ അതേ വേഗതയിലായിരിക്കും മൂന്നാമത്തെ പൽചക്രം കറങ്ങുന്നത്. അത് തെറ്റാണ്. ഇനി മൂന്നാമത്തെ പ്രസ്താവന നോക്കാം, നാലാമത്തെ പൽചക്രത്തിൻ്റെ ദിശയും ഒന്നാമത്തെ പൽചക്രത്തിൻ്റെ ദിശയും ഒന്നായിരിക്കും. അത് ശരിയാണ്, മൂന്നാമത്തെ പ്രസ്താവന എന്താണ്, ശരിയാണ്. ഇനി രണ്ടാമത്തെയും മൂന്നാമത്തെയും പൽചക്രത്തിന് ഒരേ വേഗതയായിരിക്കും. അതും ശരിയാണ്. ഇനി മൂന്നാമത്തെ പൽചക്രത്തിൻ്റെ അതേ വേഗതയിലായിരിക്കും നാലാമത്തെ പൽചക്രം കറങ്ങുന്നത്. അത് തെറ്റാണ്. അപ്പോൾ നമുക്കിതിൽ ശരി എന്ന് പറയാനുള്ളത് ഒന്നാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും പ്രസ്താവനയാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം, ബി ക്വസ്റ്റ്യൻ, യന്ത്ര സംവിധാനങ്ങളിൽ പൽചക്രം ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള രണ്ട് പ്രയോജനങ്ങൾ എഴുതുക. അപ്പോൾ നമ്മൾ എന്തിനാണ് യന്ത്ര സംവിധാനങ്ങളിൽ പൽചക്രം ഉപയോഗിക്കുന്നത്? ഒന്നാമത്തെ ഉപയോഗം എന്താണ്, ഉപയോഗം വേഗത വ്യത്യാസപ്പെടുത്തുന്നു. ഒന്നാമത്തെ ഉപയോഗം എന്താണ്, വേഗത വ്യത്യാസപ്പെടുത്തുന്നു. രണ്ടാമത്തേത് പ്രവർത്തന ദിശയിൽ മാറ്റം വരുത്തുന്നു. അപ്പോൾ രണ്ട് പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, ഒന്നാമത്തേത് വേഗത വ്യത്യാസപ്പെടുത്തുന്നു, രണ്ടാമത്തേത് പ്രവർത്തന ദിശയിൽ മാറ്റം വരുത്തുന്നു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം അഞ്ച്, ഒരു കുട്ടിയുടെ അഭിപ്രായം ശ്രദ്ധിക്കൂ. കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണം ആരോഗ്യത്തിന് ഹാനികരമെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ ഭക്ഷണത്തിൽ നിന്ന് കൊഴുപ്പ് പൂർണ്ണമായും ഒഴിവാക്കും. അപ്പോൾ ചോദ്യം നോക്കാം, ഈ തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം ന്യായീകരിക്കുക. ഈ തീരുമാനത്തിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം കൊഴുപ്പും നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമാണ്. കൊഴുപ്പിൽ അലിഞ്ഞു ചേരുന്ന ചില വിറ്റാമിനുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ അവയുടെ പോഷകഘടകങ്ങൾ നമുക്ക് ലഭ്യമാകണമെങ്കിൽ ഈ കൊഴുപ്പ് കൂടിയേ തീരൂ. ശരീരത്തിന് അനുയോജ്യമായ അളവിൽ കൊഴുപ്പ് ഭക്ഷിക്കേണ്ടതുണ്ട്. ഇനി അടുത്ത ചോദ്യം, ഭക്ഷ്യവസ്തുവിൽ കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നത് എങ്ങനെ? അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് കൊഴുപ്പ് തിരിച്ചറിയുന്നത്? ഒരു പേപ്പറിൽ ഭക്ഷണ വസ്തു ഉരസി നോക്കിയാൽ അതിൽ എണ്ണമയമുണ്ടെങ്കിൽ അതിൽ നമുക്ക് കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത്, മനുഷ്യ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ സാധാരണ അളവ് എത്രയാണ്? സാധാരണ അളവ് എത്രയാണ്? 200 mg/dL വരെ. ഇതാണ് നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ സാധാരണ അളവ്. ഇനി അടുത്ത ചോദ്യം നോക്കാം, പ്രവർത്തനം ആറ്. ഇനി നമുക്ക് പ്രവർത്തനം ആറ് നോക്കാം. രണ്ട് കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കൂ. കുട്ടി രോഗലക്ഷണങ്ങൾ, ഒന്നാമത്തെ കുട്ടിക്ക് എന്തൊക്കെ രോഗലക്ഷണങ്ങളാണുള്ളത്? വായിൽ വ്രണവുമുണ്ട്, മോണയിൽ പഴുപ്പും രക്തസ്രാവവും. അപ്പോൾ ഇത് എന്തിൻ്റെ ലക്ഷണമാണ്?
സ്കർവി, വായ്പുണ്ണ്, ഇത് രണ്ട് രോഗങ്ങളാണ് ഈ കുട്ടിക്കുള്ളത്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? രക്തക്കുറവ്, വിളർച്ച, അമിതമായ ക്ഷീണം. ഈ കുട്ടിക്ക് എന്താ സുഖമാണുള്ളത്? അനീമിയ. അനീമിയ. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, സ്കർവി വായ്പുണ്ണിൻ്റെ ലക്ഷണങ്ങളാണ് വായുവ്രണങ്ങൾ, മോണയും പഴുപ്പും, രക്തസ്രാവവും, പിന്നെ രക്തക്കുറവും, വിളർച്ച, അമിതമായ ക്ഷീണവും എന്താണ്? അനീമിയയുടെ ലക്ഷണമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. ബി ക്വസ്റ്റ്യൻ, രോഗം ഭേദമാകുന്നതിന് ഈ കുട്ടിയുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ആഹാര പദാർത്ഥങ്ങളും അവയിൽ അടങ്ങിയിട്ടുള്ള പോഷകഘടകങ്ങളും ചേർന്ന് ഒരു പട്ടിക നിർമ്മിക്കുക. അപ്പോൾ നമുക്കറിയാം, അനീമിയ, അരുമി എന്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്? ഇരുമ്പിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു അപര്യാപ്തത രോഗമാണ് അനീമിയ. അപ്പോൾ അനീമിയക്ക് എന്താണ് നമ്മൾ കഴിക്കേണ്ടത്? ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ സ്കർവി വായ്പുണ്ണ് എന്തിൻ്റെ അപര്യാപ്തത രോഗമാണ്? വിറ്റാമിൻ ബിയും വിറ്റാമിൻ സിയുടെയും അപര്യാപ്തത രോഗമാണ്. നമുക്ക് ചില രോഗങ്ങളും രോഗലക്ഷണങ്ങളും പോഷകഘടകങ്ങൾ എന്തിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗങ്ങളാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം തന്നെ നിങ്ങൾ കണ്ടല്ലോ വിറ്റാമിൻ എ. വിറ്റാമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്തത. വിറ്റാമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത് നിശാന്തത ആണ്. അതിൻ്റെ ലക്ഷണം എന്താണ്? മങ്ങിയ പ്രകാശത്തിന് കാണാൻ കഴിയില്ല. ഓക്കെ, ഇനി രണ്ടാമത്തേത് നമ്മൾ നേരത്തെ ഇപ്പോൾ ഡിസ്കസ് ചെയ്തു. വിറ്റാമിൻ ബിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത് വായ്പുണ്ണ്. അതിൻ്റെ ലക്ഷണമാണ് വായിൽ വ്രണങ്ങൾ. വായിൽ വ്രണം ഉണ്ടാകുന്നത് എന്തിൻ്റെ ലക്ഷണമാണ്? വായ്പുണ്ണ്. അത് എന്തിൻ്റെ കുറവാണ്? വിറ്റാമിൻ ബി. ഓക്കെ, ഇനി അടുത്തത് വിറ്റാമിൻ സി. വിറ്റാമിൻ സിയുടെ കുറവ് മൂലമാണ് സ്കർവി. വിറ്റാമിൻ സി സ്കർവി, അങ്ങനെ ഓർമ്മിച്ചു വെക്കാം. സ്കർവി എന്തിൻ്റെ അപര്യാപ്തത രോഗമാണ്? വിറ്റാമിൻ സി. അതിൻ്റെ ലക്ഷണങ്ങളാണ് മോണയിൽ പഴുപ്പും രക്തസ്രാവവും. ഓക്കെ, ഇനി അടുത്തത് വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് കണ. അതിൻ്റെ രോഗലക്ഷണം എന്താണ്? അസ്ഥികൾ കനം കുറഞ്ഞു വളയുന്നു. അസ്ഥികൾ കനം കുറഞ്ഞു വളയുന്ന രോഗലക്ഷണമാണ് കണ വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമാണ്. ഇനി അടുത്തത് ഇരുമ്പിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന അസുഖമാണ് അനീമിയ. അതിൻ്റെ ലക്ഷണങ്ങളാണ് രക്തക്കുറവ്, വിളർച്ച. ഓക്കെ, ഇനി അടുത്തത് ഗോയിറ്റർ. ഗോയിറ്റർ എന്തിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ്? അയോഡിൻ. അതിൻ്റെ രോഗലക്ഷണമാണ് തൊണ്ടയിൽ മുഴ. ഓക്കെ, അപ്പോൾ ഈ പട്ടിക ക്രമമായി പഠിച്ചു വെക്കുക, ഓർത്തു വെക്കുക. രോഗങ്ങൾ, രോഗലക്ഷണങ്ങൾ അവ എന്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് എന്നും ഓർത്തു വെക്കുക. ചിലപ്പോൾ രോഗലക്ഷണങ്ങളായിരിക്കും തരിക. അപ്പോൾ തൊണ്ടയിൽ മുഴ. തൊണ്ടയിൽ മുഴ ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതാം ഗോയിറ്റർ. അത് അയഡിൻ്റെ അഭാവം മൂലമാണ് നമുക്ക് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് വിറ്റാമിൻ സി ഏതിലാണ് അടങ്ങിയിരിക്കുന്നത്? തവിട്, പാൽ, മുട്ട തുടങ്ങിയ ഭക്ഷണത്തിലാണ് വിറ്റാമിൻ ബി അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് വിറ്റാമിൻ ബി, അതായത് തവിട്, ഇവ ഉൾപ്പെടുന്ന ആഹാര സാധനങ്ങൾ കഴിക്കുക. അതേപോലെ തന്നെ വിറ്റാമിൻ സി ഉൾപ്പെടുന്ന ആഹാരക്രമങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ ഒരു ചാർട്ട് തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾ കണ്ടല്ലോ വിറ്റാമിൻ ബി ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളാണ് വിറ്റാമിൻ അടങ്ങിയിരിക്കുന്നത്? ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാൽ, ചേമ്പില. അപ്പോൾ ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഈ വിറ്റാമിൻ ബിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് വായ്പുണ്ണ്. വായ്പുണ്ണ് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ട സാധനങ്ങൾ ഏതൊക്കെയാണ്? ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാൽ, ചേമ്പില. ഓക്കെ, ഇത് എന്തുകൊണ്ടാണ് ഇവ ഉപയോഗിക്കുന്നത്? ധാന്യങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തൽ, ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിൻ്റെ ആരോഗ്യം, ഇവയാണ് വിറ്റാമിൻ ബിയുടെ ഗുണഗണങ്ങൾ. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? വിറ്റാമിൻ സി. വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി. സ്കർവി ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ആരോഗ്യ ശീലങ്ങളിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണമാണ് പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ തുടങ്ങിയ ആഹാരങ്ങൾ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. വിറ്റാമിൻ സി കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്? ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് വിറ്റാമിൻ സി വളരെ പ്രയോജനപ്രദമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ എഴുതേണ്ടത്. ഇനി നമുക്ക് വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. കാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ,
പയറില, ചേമ്പില, മുരിങ്ങയില എന്നിവയാണ് വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ. അപ്പോൾ നിശാന്തത, വിറ്റാമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്തത എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ നിശാന്തത ഉണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ആഹാര പദാർത്ഥങ്ങളാണ് ഇവ. ഇനി വിറ്റാമിൻ എയുടെ ഗുണഗണങ്ങൾ എന്തൊക്കെയാണ്? കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് വിറ്റാമിൻ എ വളരെ പ്രയോജനപരമാണ്. ഇനി വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് കണ എന്ന് നമ്മൾ പഠിച്ചു. ഇനി വിറ്റാമിൻ ഡി നമുക്ക് എങ്ങനെയൊക്കെയാണ് ലഭിക്കുക? സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നു പാലുൽപ്പങ്ങൾ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് നമുക്ക് വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്, സൂര്യപ്രകാശം ഏൽപ്പിക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഒരേ ഒരു ജീവകമേ ഉള്ളൂ. അതേതാണ്? ജീവകം ഡി, വിറ്റാമിൻ ഡി. ഇനി വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ പ്രയോജനങ്ങളാണ് നൽകുന്നത്? എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആരോഗ്യം എന്നിവ വിറ്റാമിൻ ഡിയുടെ സഹായത്താലാണ് നടക്കുന്നത്. ഇനി അടുത്തത് വിറ്റാമിൻ ഇ. വിറ്റാമിൻ ഇ അടങ്ങിയിരിക്കുന്നത് എന്തിലാണ്? സസ്യ എണ്ണയിലാണ്. അതിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് വിറ്റാമിൻ ഇ വളരെ ഫലപ്രദമാണ്. ഇനി നമുക്ക് പ്രവർത്തനം 7 നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന ഭക്ഷ്യ ശൃംഖല ജാലങ്ങൾ നിരീക്ഷിക്കൂ. 2 ഉണ്ട്, 1, 2. പുല്ല് തന്ന് ജീവിക്കുന്ന ആരെയാണ്? പുൽച്ചാടി, മുയൽ, മാൻ, കാട്ടുപോത്ത്. ഓക്കെ, ഇനി ഈ പുൽച്ചാടിയെ ഭക്ഷണമാക്കുന്നത് ആരാണ്? തവള, അതേപോലെ തന്നെ ഓന്ത്. മുയലിനെ ഭക്ഷണമാക്കുന്നത് കുറുക്കൻ, കടുവ. മാനിനെ ഭക്ഷണമാക്കുന്നതും ആരാണ്? കുറുക്കൻ, കടുവ. കാട്ടുപോത്തിനെ ഭക്ഷണമാക്കുന്നത് കടുവ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ തവളയെ ഭക്ഷണമാക്കുന്നത് ആരാണ്? പാമ്പ്. അതേപോലെ ഓന്തിനെ ഭക്ഷണമാക്കുന്നത് പരുന്ത്. അങ്ങനെയാണ് ഒന്നാമത്തെ ഫുഡ് വെബ് ഭക്ഷ്യ ശൃംഖല ജാലം നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തേത് പരിശോധിച്ച് നോക്കാം. ആദ്യം പുല്ല്. പുല്ല് തിന്ന് ജീവിക്കുന്ന ആരാണ്? പുൽച്ചാടിയും മുയലും. ആ പുൽച്ചാടിയെ ഭക്ഷണമാക്കുന്ന ആരാണ്? തവള, ഓന്ത്. അതേപോലെ തവളയെ ഭക്ഷണമാക്കുന്നത് പാമ്പ്, ഓന്തിനെ ഭക്ഷണമാക്കുന്നത് പരുന്ത്. അതേപോലെ തന്നെ മുയലിനെ ഭക്ഷണമാക്കുന്ന ആരാണ്? കടുവയും കുറുക്കനും. അതേസമയം ഒന്നാമത്തെ ശൃംഖലയിൽ ഇവിടെ കടുവയ്ക്ക് ഭക്ഷണമാക്കാൻ മുയലും മാനും കാട്ടുപോത്തും ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം എന്താണെന്ന് നോക്കാം. മുയൽ എന്ന ജീവി വർഗം ഇല്ലാതായാൽ ഏത് ഭക്ഷ്യ ശൃംഖല ജാലത്തെയാണ് കൂടുതലായി ബാധിക്കുന്നത്? അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ മുയൽ എന്ന ജീവി വർഗം ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അത് എഫക്റ്റ് ചെയ്യുന്നത് ആരെയായിരിക്കും ബാധിക്കുന്നത്? ഈ ശൃംഖലാജാലം 2 അല്ലേ? 2. കാരണം എന്താണ്? ഇവിടെ ആണെങ്കിൽ അവയ്ക്ക് വേറെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്, അതായത് മാനുണ്ട്, കാട്ടുപോത്തുണ്ട്. പക്ഷേ മുയൽ ഇല്ലെങ്കിൽ രണ്ടാമത്തെ ശൃംഖലാജാലയിൽ അതോടുകൂടി അവസാനിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഭക്ഷ്യ ശൃംഖല ജാലയിൽ അവിടെ വേറൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിന് നമുക്ക് എന്ത് എഴുതാം? മുയൽ എന്ന ജീവിവർഗം ഇല്ലാതായാൽ അത് ഓരോ ഭക്ഷ്യ ശൃംഖല ജാലയെയും ബാധിക്കും. അതായത് ഒന്നാമത്തെ ആഹാര ശൃംഖലയിൽ മുയൽ ഇല്ലാതായാൽ കുറുക്കൻ, കടുവ എന്നിവയ്ക്ക് ആശ്രയിക്കാവുന്ന മറ്റു ജീവികൾ ഉള്ളതിനാൽ ആ ശൃംഖല വളരെ വേഗം തകരുകയില്ല. എന്നാൽ രണ്ടാമത്തെ ഭക്ഷ്യ ശൃംഖലയിൽ മുയൽ ഇല്ലാതായാൽ കുറുക്കൻ, കടുവ എന്നീ രണ്ട് ജീവിവർഗത്തിൻ്റെയും നാശം സംഭവിക്കും. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഭക്ഷ്യ ശൃംഖല ജാലം 1 ഒരു ജീവി 3 വ്യത്യസ്ത തരം ജീവികളെ ആഹാരത്തിന് ആശ്രയിക്കുന്നു. ആ ജീവിയുടെ പേരെന്ത്? അത് നമുക്കറിയാം. ഇവിടെ അതാണ്, കടുവയാണ് 3 ഭക്ഷണത്തെ ആശ്രയിക്കുന്നത്. മുയൽ, മാൻ, കാട്ടുപോത്തിനെയൊക്കെ കടുവ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? ആ ജീവി ഏതാണ്? കടുവയാണ്. പിന്നെ ഈ ഭക്ഷ്യ ശൃംഖല ജാലങ്ങളിലെ ഉൽപാദകൻ്റെ പേരെഴുതുക. അത് നമുക്ക് 2 അറിയാം. ഇവിടെ 2 പുല്ലാണ് ഉൽപാദകൻ. താഴെ കൊടുത്തിരിക്കുന്ന പോഷകഘടകങ്ങളെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട അളവിൻ്റെ അടിസ്ഥാനത്തിൽ ചിത്രീകരണത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ഡയഗ്രം നിങ്ങൾ കണ്ടല്ലോ. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്: കൊഴുപ്പ്, ധാന്യകം, മാംസ്യം, വൈറ്റമിനും ധാതുക്കളും. ഓക്കെ, നമുക്കറിയാം ഇവിടെ വൈറ്റമിനും ധാതുക്കളും, ഇവിടെ ഒരു നമ്മുടെ ഭക്ഷണക്രമത്തിൽ നമ്മൾ കൂടുതലായി ഉൾപ്പെടുത്തേണ്ടത്, അതായത് പകുതിയോളം ഭാഗങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് എന്താണ്? ധാന്യകമാണ്. അപ്പോൾ ആദ്യം എന്താ നമ്മൾ എഴുതേണ്ടത്? ധാന്യകം. പിന്നെ രണ്ടാമത്തേത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര പോഷനേ ഉള്ളൂ. രണ്ടാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര പോഷൻ, രണ്ടാമത്തേതായിട്ട് നമ്മൾ മാംസ്യമാണ് ഉൾപ്പെടുത്തേണ്ടത്. മൂന്നാമത്തേത് വളരെ കുറഞ്ഞ അളവിൽ നമുക്ക് വേണ്ടത് എന്താണ്? കൊഴുപ്പാണ്. ഓക്കെ, അപ്പൊ
നമ്മുടെ ഭക്ഷണക്രമത്തിൽ പകുതിയിലധികം നമ്മൾ ധാന്യകമാണ് ഉൾപ്പെടുത്തേണ്ടത്, പിന്നെ മാംസ്യം, പിന്നെ വൈറ്റമിനും ധാതുക്കളും, പിന്നെയാണ് കൊഴുപ്പ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. നാരുകൾ അടങ്ങിയ ഒരു ഭക്ഷ്യവസ്തുവിൻ്റെ പേരെഴുതുക. ഇത്തരത്തിലുള്ളവരുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യം എന്ത്? അപ്പോൾ നാരുകൾ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തൊക്കെയാണ്, നാരുകൾ കൊണ്ട് നമ്മുടെ ശരീരത്തിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ നമ്മൾ എന്താണ് എഴുതേണ്ടത്? നാരുകൾ വൻകുടലിലെ വിസർജ്യ വസ്തുക്കളുടെ സഞ്ചാരത്തെ സുഗമമാക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ തവിടടങ്ങിയ ധാന്യങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, വാഴയുടെ തണ്ട്, വാഴക്കൂമ്പ് എന്നിവ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്. അപ്പോൾ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? തവിട് അടങ്ങിയ ധാന്യങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, വാഴയുടെ തണ്ട്, വാഴക്കൂമ്പ് എന്നിവ നാരുകളുടെ കലവറയാണ്. ഇവ എന്താണ്, ശരീരത്തിന് പോഷകഘടകങ്ങളൊന്നും നൽകുന്നില്ലെങ്കിലും വൻകുടലിലെ വിസർജ്യ വസ്തുക്കളുടെ സഞ്ചാരത്തെ സുഗമമാക്കുന്നു. ഇതാണ് നാരുകളുടെ പ്രധാന ധർമ്മം. ഇനി സി ക്വസ്റ്റ്യൻ നോക്കാം. ധാതു ലവണങ്ങളുടെ അപര്യാപ്തത മൂലമുണ്ടാക്കുന്ന രോഗങ്ങൾ താഴെ കൊടുത്തിരിക്കുകയിൽ നിന്നും എടുത്തെഴുതുക. അപ്പോൾ ഏതൊക്കെയാണ്? നിശാന്തത, സ്കർവി, അനീമിയ, ഗോയിറ്റർ, വായ്പുണ്ണ്. അപ്പോൾ അവിടെ അനീമിയയും ഗോയിറ്ററുമാണ് ധാതു ലവണങ്ങളുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങൾ. ഏതൊക്കെയാണ്? അനീമിയ, ഗോയിറ്റർ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പ്രവർത്തനം 9. കുളം സംരക്ഷണത്തിന് സ്കൂൾ കുട്ടികൾ രംഗത്ത്. പഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ്സായ കുളം മണ്ണിട്ട് നികത്തുന്നതിനെതിരെ സ്കൂൾ കുട്ടികൾ രംഗത്ത്. ആദ്യമായി ആ പ്രദേശത്ത് വീഴുന്ന മഴവെള്ളം കുളത്തിൽ ഒഴുകിയെത്താൻ സൗകര്യമൊരുക്കുകയാണ് അവർ ചെയ്തത്. കുളത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും സംരക്ഷണ പ്രവർത്തനങ്ങളും അവർ ഏറ്റെടുത്തു. കുളം സംരക്ഷിക്കാനും നിലനിർത്താനും ചെയ്യാവുന്ന മറ്റു 3 പ്രവർത്തനങ്ങൾ എഴുതുക. അപ്പം നമുക്ക് എന്തെല്ലാം എഴുതാം? ജലാശയങ്ങളിലേക്ക് പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കുക, ജലാശയങ്ങളിൽ വാഹനങ്ങളും കന്നുകാലി മൃഗങ്ങളും കഴുകാതിരിക്കുക, രാസകീടനാശിനികൾ മണ്ണിൽ ഉപയോഗിക്കാതിരിക്കുക. ഇനി കുളം നികത്തിയാൽ ആവാസ വ്യവസ്ഥയിലുണ്ടായ 2 ദോഷങ്ങൾ എന്തൊക്കെയാണ്? പല ജീവികൾക്കും അവരുടെ ആവാസ വ്യവസ്ഥ അവയുടെ വാസസ്ഥലം നഷ്ടപ്പെടുന്നു. 2 പ്രവർത്തനം ജലലഭ്യതയെ ബാധിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, പ്രവർത്തനം 10. ഏതെങ്കിലും 2 വ്യത്യസ്ത തരം കാന്തങ്ങളുടെ ചിത്രം വരച്ച് അവയുടെ പേരെഴുതുക. അപ്പം നിങ്ങൾക്കറിയാം യു കാന്തമുണ്ട്, ബാർ കാന്തമുണ്ട്, അത് ഏതെങ്കിലും ഒന്ന് വരച്ച് നിങ്ങൾ അതിൻ്റെ പേരടയാളപ്പെടുത്തുക. പിന്നെ 2 എന്താണ്, കാന്തങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന ഏതെങ്കിലും 2 സന്ദർഭങ്ങൾ എഴുതുക. അപ്പം സ്പീക്കറുകളിൽ ഉപയോഗിക്കുന്നു, റേഡിയോകളിൽ ഉപയോഗിക്കുന്നു, അങ്ങനെ നമുക്ക് എഴുതാം. കാന്തങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏത്? അപ്പോൾ നമുക്കറിയാം എന്താണ് ലോഹസങ്കരത്തിൻ്റെ പേര്, അൽ നിക്കോ. ഓക്കെ, അൽ നിക്കോ. വ്യത്യസ്ത ഇനം കാന്തങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ബാർ കാന്തം, യു കാന്തം, ഡിസ്ക് കാന്തം, റിങ് കാന്തം, ആർക്ക് കാന്തം, ഇലക്ട്രിക്കൽ കാന്തം. കാന്തങ്ങളുടെ ഉപയോഗങ്ങൾ TV, റേഡിയോ, മൈക്ക് സെറ്റ് തുടങ്ങിയവയിൽ ശബ്ദം പുറപ്പെടുവിക്കുന്നത് സ്പീക്കറുകളാണ്. സ്പീക്കറുകളിൽ കാന്തം ഉപയോഗിക്കുന്നു. മൊബൈൽ ഫോണിലും ഹെഡ്ഫോണിലും കാന്തം ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു കാന്തം നിർമ്മിക്കുന്നതിന് നമ്മൾ ഒരു ലോഹ സങ്കരം ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ പേരാണ് അൽനിക്കോ. ഇരുമ്പിൻ്റെ കൂടെ അലൂമിനിയം, നിക്കൽ, കോബാൾട്ട് എന്നീ ലോഹങ്ങൾ ചേർത്തുണ്ടാക്കുന്നതാണ് അൽനിക്കോ. അപ്പോൾ അൽനിക്കോയിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണ്? ഇരുമ്പ്, അലൂമിനിയം, നിക്കൽ, കോബാൾട്ട്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് നോക്കൂ. നിയോഡീമിയം, സമേറിയം തുടങ്ങിയ പദാർത്ഥങ്ങളും കാന്തം നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇനിയും ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചോദ്യങ്ങളും ഉത്തരങ്ങളും മനസ്സിലാക്കി പഠിക്കുക. ഇതുതന്നെ ഇതേപോലെയുള്ള ചോദ്യങ്ങൾ തന്നെ ആവർത്തിച്ച് വരാനാണ് സാധ്യത. അതുകൊണ്ട് കൂട്ടുകാർ എല്ലാവരും ഈ ഓരോ കാര്യങ്ങളും പഠിച്ചത് നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുക, എന്നിട്ട് അത് പഠിക്കുക. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.